നീയോ? ഞാൻ മാത്രല്ല. അമ്മി കേറി. അമ്മീനെ കുറിച്ച് ഉള്ള ഒരുപാട് പറയാറുണ്ട്. ഞാൻ എന്ത് കുടിക്കാൻ എടുത്തിട്ട് വരാം, എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചപ്പോഴാ. ശരിയാക്കാം. ഹായ്, ഞാൻ വിളിക്കാം. എന്തൊക്കെയാ? ഇതൊക്കെ അല്ല, ഞാൻ ഇത് കുടിക്കാൻ കൊടുക്കുക. അതൊക്കെ അവിടെ കട്ടെ. ഇവിടെ ഇങ്ങനെ ഇത്രയും വൃത്തിയായി. ഞങ്ങൾ വരണമെങ്കിൽ നേരത്തെ അറിയണോ? അതിനൊക്കെ ഇവിടെ വേറെ ആളുണ്ട്. ആര്? Xiaomi robotic vacuum cleaner X10. ഇനി പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നു പേടിക്കണ്ട, ഇത് തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് എല്ലാം ക്ലീൻ ചെയ്തോളൂ. അപ്പൊ ചാർജോ? 5000 mAh ബാറ്ററി ഉള്ളതുകൊണ്ട് 240 minutes വരെ ഇത് വർക്ക് ചെയ്തോളൂ. ഇനിയിപ്പോ ചാർജ് തീർന്നാലും പേടിക്കണ്ട, ഓട്ടോമാറ്റിക്കലി പോയി ചാർജും ചെയ്യും. അല്ല, നീ ഇതെങ്ങനെ കൺട്രോൾ ചെയ്യുന്നേ? റിമോട്ടിലാണോ? അല്ലല്ല, ഇതിന്റെ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങും. ഇനിയിപ്പോ ഞാൻ പുറത്താണെങ്കിൽ ഈ ഫോൺ യൂസ് ചെയ്തിട്ട് എനിക്ക് വൈഫൈ ത്രൂ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി ഇതൊക്കെ കൂടാണ്ട് വോയിസ് കമാൻഡിൽ ഇത് വർക്ക് ചെയ്യും. ഇപ്പൊ മനസ്സിലായില്ലേ ആരാ ക്ലീൻ ചെയ്യുന്നത്?